ഹലോ ഗൈസ്, ഐ ആം ക്രേസി ബ്രോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് കുറച്ച് പവറേഷ് മൂഡേഷ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന മൂന്ന് പേരെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുവരെയും കൂടി ചേർത്ത് പറയുന്ന പേര് ഒരൊറ്റ പേരാണ്, മല്ലു പാണ്ടി. സോറി, നിങ്ങളെയല്ല, തമിഴ തമിഴരെയല്ല, നമ്മൾ ഇത് ഇവിടെ മലയാളി പാണ്ടി ആളുകളുണ്ട്, അവരെയാ. ഓക്കെ, അപ്പം മല്ലു പാണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ റിയാക്ഷൻ ചെയ്യാൻ പോകുന്നത്. റിയാക്ഷൻ വീഡിയോ ആണ്. സോ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ആൻഡ് കമന്റ് ആൻഡ് വെള്ളൈക്കൻ ആൻഡ് ആ കർമ്മങ്ങൾ മൊത്തം അങ്ങ് ചെയ്തു തരാം. നേരെ നമുക്ക് ഇതിലോട്ട് പോകാം. ഗൈസ്, ഇപ്പൊ ഇവിടെ മൂന്ന് പേര് ലൈവിലുണ്ട്. എത്തി ഗൈസ്, ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ ആ തടിയ മാമാരെ വയറാണ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് ആര് കണ്ടാലും ചിരിക്കും, ആ മാമാരെ വയറ്. ആ മാമാക്കൊത്ത ആ വയറും ഡാൻസ് കളിക്കുവാണ്. എന്റെ പോരെ, വേറെ ലെവല് സാധനം. അയ്യോ, സമ്മതിച്ചു കൊടുക്കണം കേട്ടാ. മുഖം മൂടി വെച്ചിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ട് ആരാണെന്ന് അറിയത്തില്ല. ഇതുവരെ മുഖം അഴിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം ഗൈസ്. ശരീരം മൊത്തം അയാളെ ഡാൻസിനൊത്ത് കിടന്ന് വഴങ്ങി കളിക്കുവാണ്. ഇതേതോ സിനിമയിലെ ഡയലോഗാണ് ഗൈസ്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. തീട്ട വയർ ഞാൻ കുത്തിപ്പൊട്ടിക്കുമെന്ന്. കോമഡി എന്ന് ഗൈസ്. നെക്സ്റ്റ് എന്ന് ഗൈസ്, ഇത് പൊളിയാണ് ഗൈസ്. ഞാൻ വാട്സപ്പിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ കണ്ടായിരുന്നു. ഇത് വേറെ ലെവലാണ് ഗൈസ്. പോവാം ഗൈസ്. ആ ചേച്ചി ഡാൻസർമാരെ, നല്ല അടിപൊളിയായിട്ട് കളിക്കുന്ന ഡാൻസർമാരെ ക്ഷണിക്കുകയാണ്. നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചേച്ചിയാണ്. ഭയങ്കര ആഹ്ലാദത്തോടെ നിങ്ങൾ നിൽക്കുകയാണ്. നമുക്ക് ലാ ഡാൻസിൻ്റെ ആൾക്കാരെ വെൽക്കം ചെയ്തെന്ന് പറഞ്ഞാൽ ചേച്ചി അറിഞ്ഞിരുന്നില്ല. അയ്യോ അയ്യോ, എങ്ങനെയായിരുന്നു ചേച്ചിയാണ്? ആ ചേച്ചിയുടെ മുഖം ഇരിക്കുന്ന നോക്കിയാണ് ഗൈസ്. ഓക്കെ, വല്ലാണ്ടായിപ്പോയി, അങ്ങ് ഒരുമാതിരി ആയിപ്പോയി ഗൈസ്. ഗൈസ്, നെക്സ്റ്റ് ഐറ്റം വന്ന് ഗൈസ്. ഇയാളെ നിങ്ങൾ വേറെ എവിടെ വായിച്ചു തരില്ല. നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ ഈ ചുമന്ന സാരിയ മുണ്ട ചുമന്ന കൈലി ഇവിടുത്തെ ആളെ നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടില്ല. അപ്പം ഇപ്പം കണ്ടോ ഗൈസ്. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ ആൾ, ഇതാണ് മൂന്നാമൻ. അപ്പോൾ ഫസ്റ്റ് കാണിച്ച ഒരു തടിയനാണ്, പിന്നെ കുറച്ചുകൂടെ തടി കുറഞ്ഞത് അതാണിത്, പിന്നെ ഏറ്റവും തടി കുറഞ്ഞത് ഈർക്കിൽ അതാണ് കളിച്ചിട്ട് പോയത് ഫസ്റ്റിലെ. ഓക്കെ, ബാക്കിയാണ് ആ ചേച്ചിയുടെ അടുത്തിരുന്ന ആ ചേച്ചിയുടെ അനിയത്തിയ ഫ്രണ്ട് ആരാൻ കണ്ടാണ് ആ ചേച്ചിയുടെ അനിയത്തിതോ വീണുന്നതോ ചിരിച്ച് വീണതേ, ചിരിച്ച് വീണ പിടിച്ച് തലങ്ങണയാണ് വെച്ച് കിടത്തി ഉറക്കതേ, ചിരിച്ചങ്ങ് വീണ് ഉറങ്ങി വീണ് ചിരിച്ച് ചിരിച്ച്. ഗൈസ്, ഈ വീഡിയോ എനിക്കിപ്പോൾ രണ്ടാമത് കാണുന്നതോട് അത്ര ചിരി വരുന്നില്ല, എങ്കിലും ചിരി വരുന്നു. പക്ഷേ നേരത്തെ ഞാൻ കണ്ടപ്പോൾ ഗൈസ് ഞാൻ ചിരിച്ച് എനിക്ക് വയ്യേ, സത്യമായിട്ട് ചിരിച്ച് ഒരുമാതിരി കണക്കായി പോയി ഗൈസ്. ഓക്കെ, എന്തായാലും പവറായിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഇറുക്കില് ഇപ്പുറത്ത് നിൽക്കുന്നത്, കുറച്ചുകൂടെ എന്തോ ഗ്ലാസ്സാ. ഗൈസ്, എന്റെ തോക്ക്,
എന്റെ തോക്ക് ഗൈസ്, ഇതാണ്ട് ഇത് എന്റെ തോക്ക്. അമ്മ ചൂണ്ടുന്ന് ഓ ഓ മാൻ, കണ്ട നമ്മളെ പയ്യന്മാര് മലയാളിക്ക് എന്താടാ ഇടമടയടി പൊളിയാടാ. മലയാളി പൊളിയാണ് ഗൈസ്, മലയാളീസ് പൊളിയാണ് ഗൈസ്. നമ്മളെ മലയാളീസിനെ കൊണ്ടേ പറ്റോളൂ ഗൈസ്. വെളി രാജ്യത്തെ ആളുകൾ വരെ നമ്മളെ മച്ചാന്മാരെ ഡാൻസ് കണ്ട് കളിച്ചു ഗൈസ്. അപ്പൊ നമുക്ക് ബാക്കി കാണാം. ഗൈസ്, അപ്പം ഇവർ മൂന്ന് പേരുമാണ് താരം. ഇപ്പം മൂന്ന് പേരെ ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഒരാൾ വടിയായിരിക്കുന്ന കണക്ക് അത് അഭിനയിക്കുന്നതാണ്. മല്ലു പാണ്ഡി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മല്ലു പാണ്ഡി, സോറി, നിങ്ങളെ അല്ല. ഓ, നമ്മളെ ഡാൻസർ ബാബു അല്ല, ഡാൻസർ ശശിമോൻ. അപ്പോൾ ബാക്കിയാണ്. ഗൈസ്, ഈ പെണ്ണിന്റെ ചിരി നോക്ക് ഗൈസ്. ഇതേപോലത്തെ ഒരു ഡാൻസ് ഐറ്റം ഈ പെണ്ണ് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലായിരിക്കും. അവരെപ്പോഴും മറ്റെല്ലാം അടിച്ചുപൊളിയാക്കിയല്ലേ, അതൊക്കെയല്ലേ. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ലൈവില് അല്ലെങ്കിൽ നമ്മളെ മലയാളം ഡാൻസ്, മലയാളം ഫണ്ണി ഡാൻസ് എന്നൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക. പൊളിയാണ്, പൊളിയാണ് മലയാളി, പൊളിയാണ് മലയാളിക്ക് എന്താടോ എട മലയ. അല്ല, ഇങ്ങനെ പാട്ട് പാടുന്നതിന് കോപ്പിറൈറ്റ് ഇത്തോ? തിരുമാലി അണ്ണാ ചതിക്കല്ലേ, ജീവിച്ച് പൊക്കോട്ട്. അപ്പം ഗൈസ് ബാക്കിയാണ്. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ അവിടെ ആ തടിയൻ്റെ വയറാണ് ഗൈസ് പ്രധാനം. സത്യം പറഞ്ഞാൽ എത്ര ചിരിക്കാത്തവരായാലും ഗൈസ് ആ ഡാൻസിലുള്ള ആ വയറ് കാണുമ്പോൾ ആരും ചിരിച്ചു പോകും ഗൈസ്. കാരണം ആ വയറാ ഡാൻസിന് ഒത്ത് ഡാൻസ് കളിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു ഗൈസ്. പൊളി എന്റെ ഗൈസ്. ഗൈസ്, എനിക്കിത് കാണാൻ വരുമ്പോഴത്തേക്കും ചിക്കനാണ് ഗൈസ് ഓർമ്മ വരുന്ന കോഴി. എന്റെ മോനെ, പുറം രാജ്യത്തുള്ള രണ്ടുപേരെ ചിരിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ ആരായി മലയാളികള്? ഹീറോ അതവൻ്റെതല്ല. എന്തായാലും ഗൈസ് പൊളിയായിട്ടുണ്ട്, ആരും ചിരിക്കും, എത്ര ചിരിക്കാത്തവർ ചിരിക്കും. ഗൈസ് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. അപ്പം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഗൈസ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ ഒരു സാധനമാണ്. എവിടെ ലൈവ് ഉണ്ടെങ്കിലും അവിടെ അപ്പോഴേ റിക്വസ്റ്റ് ഇടും, അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഡാൻസ് ഒക്കെയാണ് ഗൈസ് കാണുന്നത്. സോണാ സോണാ നീ അടപടി അടപടി ബോസ് എന്നാണ് നമ്പർ, എനിക്ക് അറിഞ്ഞൂടാ. അല്ല, ഇനി ഞാനാണ് പാടി, എൻ്റെ വാ കൊണ്ടാണ് പാടിയത്. ഈ വരികൾ വെച്ച് കോപ്പിറൈറ്റ് ആണ് പിടിച്ച് തരൂ ഗൈസ്. കുറേ പേര് അവിടെ നോക്കി നിൽക്കുകയാണ് ഗൈസ് കോപ്പിറൈറ്റ് തരാനായിട്ട്. ഒന്നും ചെയ്യാൻ പറ്റൂല ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റൂല. ഈ ലൈവിലുള്ള ഈ പാട്ടുകളിൽ എന്തായാലും എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും, 100% ഉറപ്പാണ് ഗൈസ്. ഇനി ഞാൻ ഒന്നുകൂടെ എഡിറ്റ് ചെയ്യേണ്ടി വരും കയറി. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മുഴുവൻ താഴെ കമൻറ്റ് രേഖപ്പെടുത്തി വയ്ക്കുക. ഫോളോ മീ ഓൺ ഇൻസ്റ്റാഗ്രാം, താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പം നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും. ബിഗ് ബൈ, സ്നേഹം മാത്രം, ബൈ ക്രേസി ബ്രോ. കളി മാറി, കഥ മാറി, തല പര സ്ഥലം മാറി, പരി.